ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് റവയുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ റവയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ റവയാണ് എടുത്തേക്കുന്നത്. 1 കപ്പ് റവ ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വറുത്ത റവയാട്ടോ. ഈ റവ നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതുകൊണ്ട് ചെറുതായിട്ടൊരു തരി പോലെ ഉണ്ടാവും, അപ്പോൾ ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കാം. റവയൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. നമുക്കിത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത്. അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഒരു തവി മാവ് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അധികം പരത്തണ്ട, ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മതി. ഇതിൽ ഹോൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ റവയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ചുട്ടെടുക്കാം. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റാണ്. നന്നായിട്ട് ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അരിയൊന്നും അരയ്ക്കാതെ പെട്ടെന്ന് തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.